ആര് കിടന്ന് കൊട്ടും? നീ ഇഞ്ഞ് വന്നാ എന്ത് പറ്റി? ഞാൻ നിന്നെ അവിടെ കൊണ്ട് വെയിലത്ത് നിർത്തിയിരുന്നല്ലായിരുന്നു ഉണങ്ങാൻ. വെയിലത്ത് നിർത്തിയതാണ് ഇങ്ങനെ. മഴ നനഞ്ഞ് നനഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോ ഇടിവെട്ടി. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അവിടുന്ന് ഓടി ഓടി വന്നപ്പോ ഇടിവെട്ടിയ മഴ. ഞാൻ നനഞ്ഞോണ്ടാ. അയ്യോ എനിക്ക് വയ്യേ, നനഞ്ഞ് ഊറ്റിയിട്ട് ഞാൻ. നിന്നെ അവിടെ നിർത്തിയിട്ടല്ലേ വന്നത്? നീ ഓടി ഇഞ്ഞ് വരാൻ പറഞ്ഞ? മഴ മൊത്തം നനയണമായിരുന്ന. വെയിലത്തല്ലേ നിർത്തിയിരുന്നത്. ഒരു കൊല്ലം വരെ ഞാൻ അവിടെ നിക്കണോ? എത്ര കൊല്ലമായി മഴ തുടങ്ങിയിട്ട്. ഈ വർഷം മൊത്തം ഞാൻ മഴ നനയണോ? കണ്ടാ ഇത് കണ്ണ് മൊത്തം പൊടി. മഴയത്തെ കല്ല് വീഴുന്നു. കണ്ണില് കല്ല് ഒക്കെ വീണു. അതാണ് ഇങ്ങനെ സംഭവിച്ചത്. നിന്നെ മഴയത്ത് ഞാൻ കൊണ്ട് നിന്നെ വെയിലത്ത് കൊണ്ട് നിർത്തി എന്തിനെന്ന് നിനക്ക് മനസ്സിലായ? ഞാൻ അറിഞ്ഞില്ല മഴ പെയ്യുമെന്ന്. നിന്റെ ഈ വെയിൽ കൊണ്ടുവന്ന് നിന്റെ ശരീരം ഒന്ന് ചുരുങ്ങി വരാൻ വേണ്ടിയായിരുന്നു. എന്നിട്ട് നീ ആ മഴയെന്നും പറഞ്ഞ് ഓടിഞ്ഞു വന്ന. വെയിൽ കൊണ്ടെങ്കിലും വെയിൽ കൊണ്ടാ നീ. മഴ നനഞ്ഞ വെയില് ഉണ്ടെങ്കിലല്ലേ. വെയിലില്ലേ ഇവിടെ? മഴ വെയില് ഇല്ല, ഇടി വെട്ടിയ മഴ. എടീ ഞാൻ നിന്നെ ഞാൻ വെയിലുള്ള സ്ഥലത്താണ് കൊണ്ട് നിർത്തിയത്. ഞാൻ വെയിലത്ത് ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോഴാണ് ഞാൻ നിന്നെ വെയിലത്ത് നിർത്തിയിരുന്നോണ്ട് നിനക്ക് എന്തിനാണെന്ന് മനസ്സിലായായിരുന്ന? എനിക്കൊന്നും മനസ്സിലായില്ല. നിന്റെ തടി ഒന്ന് ചുരുങ്ങാൻ വേണ്ടി. അല്ല, തടി കുറയാനാ. നിനക്ക് വട്ടുണ്ടാ? വെയിലില്ലാത്ത മഴ. കേരളത്തില് മഴയേ ഉള്ളു. ഈ ലോകം മൊത്തം മഴയാണ്. എന്നിട്ട് എന്നെ കള്ളത്തരം പറഞ്ഞ ഞാൻ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ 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 നിന്നപ്പോ കണ്ണിൽ കൂടെ പൊടി വീണു. ഞാൻ ഈ കണ്ണും കൊണ്ട് ഇങ്ങനെ. അപ്പൊ നീ മഴ നനഞ്ഞല്ല, നീ അഭിനയിച്ചതാണ്. കണ്ണീരായിരുന്ന? കണ്ണിനീര് കണ്ണ്. അയ്യോ കരയല്ലേ മുത്തേ, മുത്തേ, ചക്കര മുത്തേ. നീ എന്നടുത്ത് സ്നേഹമില്ലാത്തോണ്ട് ഇല്ല, നിനക്ക് വേണ്ടി നിന്റെ ഈ ഊതളിച്ച് വരുന്ന ഇതെല്ലാം കൂടെ ഒന്ന് വെയിലും ഉണ്ടെങ്കിൽ നിന്റെ അടുത്ത് ഞാൻ ജിമ്മിൽ പോകാൻ പറഞ്ഞാ നീ ജിമ്മിൽ പോവില്ല. അപ്പൊ ജിമ്മിക്ക് പോയാലേ ഇങ്ങനെ ഓടണം, പിന്നെ ഇങ്ങനെ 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 ആക്കണം. എനിക്ക് പറ്റൂല, എന്റെ ശരീരം. അതുകൊണ്ടാണ് നിന്നെ വെയിലത്ത് നിന്നാലേ നിനക്ക് വട്ടുണ്ടാ? ഇല്ല. ഇവിടെ ഇത്രയും മഴ പെയ്യുന്നിടത്ത് എവിടെ വെയില് ഇല്ലേ? ഇല്ല. എങ്കിൽ കേറിപ്പോ. നീ ഇത് ചെയ്യരുത്, നിനക്ക് പാവദോഷം. നോക്കിക്കോ, ഞാന് തേങ്ങ പറക്കാൻ പോപ്പഴേ, തേങ്ങ പറക്കാൻ പറയപ്പോഴേ തേങ്ങ എടുത്ത് നിന്റെ തലക്കായിരുന്നു. അതുകൊണ്ടാണ് നിന്നെ അവിടെ നിർത്തിയിട്ട് വന്നത്. നീ എങ്ങനെ വന്ന്? ഞാൻ ഇങ്ങനെ ഓടി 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 വന്നപ്പോ ഒരു ഞെട്ടല്. ഞെട്ടല മിന്നല? മിന്നല്. അത് ഞാൻ മിന്നല് കണ്ടപ്പോ അല്ല, ഞെട്ടല് കണ്ടപ്പോ മിന്നലായിട്ട് തോന്നിയ. ഞാൻ ഇങ്ങനെ വന്നപ്പോ ഞെട്ടല്, അപ്പൊ ഞാൻ മിന്നല്. അപ്പൊ മിന്നല് കണ്ടോണ്ട് ഞാൻ അങ്ങ് ഓടി. അപ്പൊ ഞെട്ടല് ഇങ്ങ് വന്നപ്പോ ഞാൻ മിന്നിപ്പോയി. മിന്നി അങ്ങ് വീണ്. അപ്പൊ മണ്ണും മഴയെ കൂടെ എന്റെ മുഖത്ത് കയറി. ഗാനം മൊത്തം തുള്ളിയാണ്, തുള്ളി. നീ പക്ഷെ ഇത്രയും ചെയ്യരുത്. ഇത് കണ്ട ഓ പൂച്ചള്ളി. പൂച്ച ഞാൻ അവിടെ വളർത്തുക. പിന്നെ അപ്പുറത്ത് നിന്നപ്പോ ആന. നീ എന്തിനാണ് പൂച്ചയുടെ കൊണ്ട കയറാൻ പോയത്? ഇല്ല, ഞാൻ ചാടി ഞെട്ടല് വന്നപ്പോ പെട്ടെന്ന് ചാടിയത് പൂച്ച. അപ്പൊ പൂച്ച ചാടി കയറി ഒരാള്. പിന്നെ ഞാൻ അങ്ങനെ അവിടെ ചെന്ന് നിന്ന് നോക്കാം, ഒരു അപ്പുറത്തെ ആന തുമ്പി കൈ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചതേ ആന ഇതെന്തേര്? അപ്പൊ ആന നിന്നെ കണ്ടപ്പോ കൈ താഴോട്ടിട്ട് ആനയ്ക്ക് തോന്നിയിട്ടുണ്ട് നിന്റെ ആനയുടെ ചേട്ടത്തിയാണ് നീയെന്ന്. ചേട്ടത്തി, ഞാൻ പറഞ്ഞു ചേട്ടത്തി ഇവിടെ ഉണ്ട്, നീ ഇങ്ങോട്ട് വേണമെന്ന്. അപ്പൊ അവൻ ഇങ്ങനെ എത്തി നോക്കി. അപ്പൊ എത്തി നോക്കിയപ്പോ ഞാൻ ചോദിച്ചേ നീ ആരെ നോക്കുന്നടാ? അപ്പൊ അവൻ ഇങ്ങനെ ആക്കി. അപ്പൊ ആരെയാടാ? അതാ ചേട്ടത്തിന്ന് വിചാരിച്ച്. നിങ്ങൾ രണ്ടുപേരും ഒരേ തടിയല്ലേ? അല്ല, കറുപ്പില്ല, എനിക്ക് വെളുപ്പുണ്ട്. അതെങ്ങനെ നിനക്ക് വെളുപ്പ് വന്നെന്ന് നീ അങ്ങ് പറഞ്ഞു? ഇട്ടപ്പോഴാണ് അത് വിചാരിച്ചത്. ഞാൻ ചേട്ടത്തി സഹോദരങ്ങളാണ്. അല്ല, ചേട്ടത്തി അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന നിന്നെയാണ് ലൈൻ അടിച്ചിരുന്നത്. നീ അവിടെ ഉണ്ടാന്ന് എന്റെ അടുത്ത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, അയ്യോ എന്റെ പൊന്നാനെ, നീ അങ്ങനെ ചോദിക്കല്ലേ, അവള് വെയിലത്ത്
മഴയത്ത് കൊണ്ട് നിർത്തിയിട്ട് വെയിലാണെന്ന് പറയുന്നോളാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ശരിയല്ലേ, ഓ തന്നെ. നീ ആ ആന എന്തിന് നീ ഓല കെട്ടി കൊടുത്ത? ആന പറഞ്ഞല്ല നിനക്ക് ആന. ഞാനിവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത് എന്തിനു നിനക്ക് മനസ്സിലായി? ആന മേടിച്ചിവിടെ നിർത്തിയേക്കുന്നത് നിനക്ക് പകരമാണ്. അയ്യോ